അപ്പോൾ ഇതാണ് നമ്മൾ സ്പ്ലെൻഡറിൽ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എൻജിൻ ഗാർഡ്. ഇതിൻ്റെ ഈ ടെയിൽ എൻഡ് രണ്ടും ഞാൻ നൈസായിട്ടൊന്ന് ബെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഹീറ്റർ വെച്ചിട്ടാണ് ബെൻഡ് ചെയ്തിട്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് RX-8 എൻജിന് ഡിസൈൻ ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ സ്പ്ലെൻഡറിൻ്റെ ടാങ്കിൻ്റെ ടോപ്പിൽ നിന്ന് നോക്കുമ്പോൾ ടാങ്കിനേക്കാളും വെളിയിലേക്ക് അതിൻ്റെ ടെയിൽ എൻഡ് രണ്ടും വൈഡായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു വൃത്തികേട് പോലെ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ആ വൃത്തികേട് ഒഴിവാക്കാനാണ് ആ ഹീറ്റർ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ എൻജിൻ ഗാർഡ് സെറ്റ് ചെയ്യണത് നമ്മുടെ വണ്ടിയുടെ തന്നെ ക്രാഷ് ഗാർഡിൻ്റെ താഴത്തെ ഫിറ്റിങ്സാണ്. 12 നെട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഫിറ്റ് ചെയ്യാനായിട്ട് 12 ലോങ് ബോൾട്ടും ഒരു ചെറിയ വാഷറും 2 വാഷറും കൂടെയാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മുടെ എൻജിൻ ഗാർഡിൻ്റെ പൊസിഷനൊന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ വണ്ടിയുടെ ഹെഡിൻ്റെ ഈ ടോപ്പ് എൻഡും അതുപോലെ തന്നെ എൻജിൻ ഗാർഡിൻ്റെ ഈ ടെയിൽ എൻഡും ഒരേ ഹൈറ്റിൽ വരുന്ന ആ പ്ലേസാണ് ഇതിന് ഏറ്റവും കംഫർട്ടായിട്ടുള്ള പ്ലേസ്. അപ്പോൾ എൻജിൻ ഗാർഡ് കറക്റ്റ് പൊസിഷൻ വെച്ച ശേഷം ഞാൻ നേരത്തെ കാണിച്ചു തന്ന 12 നെട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഓരോ മാർക്കിടുക. മാർക്ക് ഇട്ട ശേഷം ഡ്രില്ലോ അല്ലെങ്കിൽ സോൾഡറിങ് ആണ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ഹോൾഡ്. ഞാനിത് ഓൾറെഡി ഹോൾ ഇട്ടതാണ്, ഞാൻ വണ്ടിയിൽ സെറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടി വീണ്ടും അഴിച്ചതാണ്. അപ്പോൾ എൻജിൻ ഗാർഡ് ഹോൾ ചെയ്ത ശേഷം ആ കറക്റ്റ് പൊസിഷനിൽ വെച്ച് തന്നെ നമുക്ക് ആ ബോൾട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. വാഷർ ഇടാൻ ഒരിക്കലും മറക്കരുത്. അപ്പോൾ നമ്മുടെ എൻജിൻ ഗാർഡ് ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ 2 ബോൾട്ട്, ഈ കാണുന്ന 2 ബോൾട്ടിലാണ് നമ്മൾ ആ എൻജിൻ ഗാർഡ് സെറ്റ് ചെയ്തേക്കുന്നത്. ഈ ഒരു പ്ലേസാണ് നമ്മൾ ബെൻഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. പിന്നെ ഇത് ഇതിൻ്റെ ഈ എൻഡും ഇതിൻ്റെ ഈ ഒരു ലെവലിൽ വെച്ചാലാണ് നമുക്ക് ഈ മഡ് ഗാർഡും എൻജിൻ ഗാർഡും തമ്മിലൊരു ഗ്യാപ്പ് നമുക്ക് കറക്റ്റ് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വണ്ടി നമ്മൾ ഓടിക്കുന്ന സമയത്ത് ഈ മഡ് ഗാർഡ് വന്നിട്ട് ഈ എൻജിൻ ഗാർഡിൽ തട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഗിയർ സൈഡ് ഓക്കെയാണ്, നല്ല ഗ്യാപ്പുണ്ട്. ഗിയർ ഇടാൻ നമുക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഫിറ്റിങ് കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്.